ഹണി സ്റ്റോക്കീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരിലൊരു സ്ട്രോബെറി തോട്ടത്തിനിടയിലാണ്. ആദ്യമായിട്ടാണ് ഈ സ്ട്രോബെറി തോട്ടമൊക്കെ ഞാൻ നേരിട്ട് കാണുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ഒന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മിസ് ചെയ്യാണ്ട് കാണാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രോബെറി തോട്ടം കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്ട്രോബെറി തോട്ടമൊക്കെ കാണുന്നത്. ആക്ച്വലി ഇതിപ്പോൾ സീസണാണ്. ഡിസംബർ തൊട്ട് ഒരു ഏപ്രിൽ വരെയാണ് ഈ സ്ട്രോബെറിയുടെ സീസണൊക്കെ ഉള്ളത്. അപ്പോൾ സീസൺ കഴിയാറായി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പടിച്ച് വന്നാൽ കേട്ടോ ഇത് ഈ ഒരു അത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം എന്താ വെച്ചാൽ ഉണ്ടല്ലോ, ഈ റെഡ് കളർ സ്ട്രോബെറി ഒക്കെ നമ്മൾ സാധാരണ കടകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് നേരിട്ട് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ രീതികളൊക്കെ ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ ബാക്കിലും ഇവിടെയൊക്കെ കാണുന്ന കേട്ടോ സ്ട്രോബെറി എന്ന് പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രോബെറി ഒക്കെ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വരി വരിയായിട്ടാണ് നടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ചെറിയ അധികം ഹൈറ്റ് ഒന്നും ഈ സ്ട്രോബെറിക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇത്ര നമ്മൾ തറയോടെ തന്നെ ചേർന്ന് എടുക്കുന്ന അത്ര ഹൈറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്ട്രോബെറി ചിലപ്പോൾ ഒറ്റ നോട്ടത്തിലൊന്നും കാണുമ്പോൾ ചിലപ്പോൾ കാണണമെന്നില്ല. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മറിച്ച് നോക്കണം കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് ഈ സ്ട്രോബെറി ഒക്കെ കാണാൻ പറ്റുക. അപ്പോൾ ശരിക്കും ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി ഉണ്ടോ, ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. റെഡ് കളറൊക്കെ ശരിക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സ്ട്രോബെറി അത്. ആക്ച്വലി സ്ട്രോബെറിയുടെ സീസൺ എന്ന് പറയുന്നത് കണ്ടല്ലോ ഒരു ഡിസംബർ തൊട്ടിട്ട് ഏപ്രിൽ വരെയാണ്. പിന്നെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വിളവെടുപ്പ് സമയമൊക്കെ 1.5 മാസമേ വേണ്ടുമെന്ന്. നമ്മൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1.5 മാസം കൊണ്ട് വിളവ് കിട്ടുമെന്നാണ് പറയുന്നത്. അതും ഡെയിലി ഇങ്ങനെ ഇതുപോലത്തെ ഫ്രൂട്ട്സൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒരു ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ഓരോരോ ഇങ്ങനെ ഫുള്ള് ഫാമിൽ ഫുള്ള് ഇങ്ങനെ ഓരോ നേരത്തെ വഴി വരിയായിട്ടാണ് നട്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അതിലൊരു ഗ്രേ കളർ ഇത് കാണുന്നില്ലേ, ഒരു കവർ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ ഇവിടെയൊക്കെ കാണാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കുമ്പോൾ ഇത് വെള്ളം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ, വെള്ളം പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്രേ കളർ ഇങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ഉണ്ട്, അതുപോലെ ഒരുപാട് വെള്ളം നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, വെള്ളം പിടിച്ച് നിർത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പെട്ടെന്നൊന്നും ഇവാപ്പറേറ്റ് ആവാണ്ട് വെള്ളത്തിൻ്റെ കൺസ്യൂംഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഞാൻ പറിച്ച സ്ട്രോബെറിയാണ് കേട്ടോ. ആക്ച്വലി ഈ ഒരു ഫാമിനില്ലേ ഒരു പ്രത്യേകത ഉണ്ട്. എന്തെന്നറിയോ, ആക്ച്വലി നമുക്ക് ഇവിടെ നേരിട്ട് വന്നിട്ട് പൊട്ടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇൻഡിവിജ്വൽ ഫാമിലിക്കൊക്കെ നമുക്ക് നേരിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ട് വന്നിട്ട് നമുക്കൊക്കെ പറിക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയൊന്നും കാണുമ്പോൾ സ്ട്രോബെറി കാണില്ല. നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ ചെടി മാറ്റി വേണം നോക്കാൻ. ശരിക്കും കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി കേട്ടോ അത് ഫുള്ളുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ട്രേകളൊക്കെ തരും. അപ്പോൾ ഈ ട്രേകളിൽ നമ്മൾ വാങ്ങിയിട്ടിടുക, എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലാക്കിയിട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ബോക്സിനൊക്കെ ഭയങ്കര റീസണബിൾ ആട്ടോ റേറ്റൊക്കെ. 100 രൂപയ്ക്കൊക്കെ പേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അടിപൊളിയാണ് സംഭവങ്ങളൊക്കെ. ഇതിങ്ങനെ പരവതാനി വരെ കിടക്കുകയാണ് കേട്ടോ. കുറേ ഭാഗത്തോളം ഇങ്ങനെ ചുറ്റി നിറഞ്ഞ് കിടക്കുകയാണ്. അടിപൊളിയാണ് കാണാനൊക്കെ. കിടിലൻ കാഴ്ചയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഇതൊക്കെ ഞാൻ പറിച്ച സ്ട്രോബെറിയാണ് കേട്ടോ. ആക്ച്വലി എന്താ സംഭവം എന്നറിയോ, ഇതാണ് ഞാൻ പറഞ്ഞ ബോക്സുകളില്ലേ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബോക്സുകളായിട്ടാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങുക. ഒരു ബോക്സിലൊരു 300 ഗ്രാം അങ്ങനെയൊക്കെയാണ് കേട്ടോ. വളരെ റീസണബിൾ ആണ്. ഒരു ബോക്സിനൊക്കെ 100 രൂപ അങ്ങനെയാണ് നമുക്ക് പേ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെയുള്ള പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ഒരു കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടപ്പാണ് കേട്ടോ. ആക്ച്വലി ബാംഗ്ലൂർ ബെറി കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെയാണ് ഈ ഫാമൊക്കെ. അപ്പോൾ ഇവരെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേ ഔട്ടിനൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ ഇവിടെ വരാവുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് മാത്രമല്ല, സ്ട്രോബെറി മാത്രമല്ല, അതിന് പകരമായിട്ട് വേറെയും കുറേ ഫാമുകളൊക്കെ ഉണ്ട് ഇവിടെ. കുറേ പൂക്കളുടെയും അതുപോലെ തന്നെ ബ്രൊക്കോളി, ക്യാബേജ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ, കുറേ ഫാമുകളൊക്കെ ഉണ്ട്. ഇതിനെന്താ കണ്ണത്താ ദൂരത്തോളം പറന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ആക്ച്വലി കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ഉള്ള സ്പേസ് അങ്ങനെയൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഇത് പറയുന്നത് ഒരു ഡേ ഔട്ടിനൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഈ സ്ട്രോബെറി വന്ന് പിക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നമുക്ക് സിമ്പിളായിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. അടിപൊളിയാണ്. എന്തൊക്കെ നമുക്ക് എന്തായാലും ഒരു 1 ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഭയങ്കര നല്ല റെഡ് കളറുള്ള സ്ട്രോബെറിയാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോട്ടെ കേട്ടോ. വാവ്,
കിടിലൻ, ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. കാരണം ഭയങ്കര ജ്യൂസി സ്ട്രോബെറി. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്രയൊന്നും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ബാംഗ്ലൂർ ബെറി കമ്പനി എന്ന് പറഞ്ഞൊരു സംഭവത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഭയങ്കര കിടിലൻ പ്ലേസാണ്, ഒരു ഡേ ഔട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.